സ്റ്റാൻഡേർഡ് 7 ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് യൂണിറ്റ് 1 നേച്ചേഴ്സ് പ്ലെൻറ്റി. ഇതിൽ ഫസ്റ്റ് ലെസൺ ആണ് ഹൗ ഫാർ ഇസ് ദ റിവർ. പുഴ എത്ര അകലെ. പുഴ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് പ്രകൃതിയിലേക്ക് യാത്ര തിരിച്ച ഒരു കുട്ടിയുടെ യാത്രയെപ്പറ്റി പറയുന്ന വളരെ മനോഹരമായ ഒരു സ്റ്റോറിയാണ് ഹൗ ഫാർ ഇസ് ദ റിവർ. ഇതിൻ്റെ റൈറ്റർ റസ്കിൻ ബോണ്ട്. റസ്കിൻ ബോണ്ട് ഈസ് ആൻ ഇന്ത്യൻ റൈറ്റർ ഹൂ റൈറ്റ്സ് ഇൻ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ രചനകൾ എഴുതുന്ന ഒരു ഇന്ത്യൻ റൈറ്റർ ആണ് റസ്കിൻ ബോണ്ട്. ഹി വാസ് ബോൺ ഓൺ മെയ് 19, 1934. 1934 മെയ് 19 അദ്ദേഹം ജനിച്ചത്. ഹി ഹാസ് റിട്ടൺ നോവൽസ് ആൻഡ് പോയംസ് ആൻഡ് ഈസ് നോൺ മോസ്റ്റ്ലി ഫോർ ഹിസ് കോൺട്രിബ്യൂഷൻ ടു ചിൽഡ്രൻസ് ലിറ്ററേച്ചർ. അദ്ദേഹം ഒരുപാട് നോവലുകളും കവിതകളും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാലസാഹിത്യത്തിനുള്ള സംഭാവനകളിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. ഹി ഹാസ് മോർ ദാൻ 500 ഷോർട്ട് സ്റ്റോറീസ് ടു ഹിസ് ക്രെഡിറ്റ്. അദ്ദേഹം 500-ൽ പരം ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. ഹിസ് ഫേമസ് വർക്ക്സ് ആർ ദ റൂം ഓൺ ദ റൂഫ്, ദ ബ്ലൂ അംബ്രല്ല, എ ഫ്ലൈറ്റ് ഓഫ് പീജിയൻസ്, ദ നൈറ്റ് ട്രെയിൻ അറ്റ് ഡിയോളി. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രചനകൾ ആണ് ദ റൂം ഓൺ ദ റൂഫ്, ദ ബ്ലൂ അംബ്രല്ല, എ ഫ്ലൈറ്റ് ഓഫ് പീജിയൻസ്, ദ നൈറ്റ് ട്രെയിൻ അറ്റ് ഡിയോളി എന്നിവയൊക്കെ. നൗ ലെറ്റ്സ് റീഡ് ദ സ്റ്റോറി. ഹൗ ഫാർ ഇസ് ദ റിവർ. പുഴ എത്ര അകലെ. ബിറ്റ്വീൻ ദ ബോയ് ആൻഡ് ദ റിവർ സ്റ്റുഡ് എ മൗണ്ടൻ. ദ ബോയ് വാസ് യങ് ആൻഡ് ദ റിവർ വാസ് സ്മോൾ, ബട്ട് ദ മൗണ്ടെയിൻ വാസ് ബിഗ്. ആ ആൺകുട്ടിക്കും പുഴയ്ക്കുമിടയിൽ ഒരു മലയുണ്ടായിരുന്നു. ആ കുട്ടി ചെറുപ്പമായിരുന്നു. ആ പുഴ ചെറുതായിരുന്നു, പക്ഷേ മലയോ വലുതുമായിരുന്നു. ദ തിക്ലി ഫോറസ്റ്റഡ് മൗണ്ടൻ ഹിഡ് ദ റിവർ, ബട്ട് ദ ബോയ് ന്യൂ ഇറ്റ് വാസ് ദർ. വനങ്ങളാൽ നിബിഡമായ ആ മല പുഴയെ മറച്ചിരുന്നു. എങ്കിലും ആ കുട്ടിക്ക് അറിയാമായിരുന്നു ആ പുഴ അവിടെയുണ്ടെന്ന്. തിക്കിലി നിബിഡമായ, നോ അറിയുക, ന്യൂ അറിഞ്ഞു. നോ എന്നത് പ്രസൻറ്റ് ടെൻസും അതുപോലെ ന്യൂ എന്നത് അതിൻ്റെ പാസ്റ്റ് ടെൻസും ആണ്. ഹൈഡ് മറയ്ക്കുക, ഹിഡ് മറച്ചു. ഹി ഹാഡ് നെവർ സീൻ ദ റിവർ വിത്ത് ഹിസ് ഓൺ ഐസ്, ബട്ട് ഫ്രം ദ വില്ലേജേഴ്സ് ഹി ഹാഡ് ഹേർഡ് ഓഫ് ഇറ്റ്, ഓഫ് ദ ഫിഷ് ഇൻ ഇറ്റ്സ് വാട്ടേഴ്സ്, ഓഫ് ഇറ്റ്സ് റോക്സ്. അവൻ പുഴ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ പുഴയിലെ വെള്ളത്തിലെ മീനുകളെക്കുറിച്ചും പുഴയിലെ പാറകളെക്കുറിച്ചും അവൻ ഗ്രാമവാസികളിൽ നിന്നും കേട്ടിരുന്നു. സീ കാണുക, സോ കണ്ടു. സീ എന്നത് പ്രസൻറ്റ് ടെൻസ്, സോ പാസ്റ്റ് ടെൻസ്, സീൻ എന്നത് അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. ഹിയർ കേൾക്കുക, ഹേർഡ് കേട്ടു. He wished to touch the water and know it personally. അവൻ ആ വെള്ളത്തിൽ തൊടുന്നതിനും നേരിട്ട് അറിയുന്നതിനും ആഗ്രഹിച്ചു. വിഷ് ആഗ്രഹിക്കുക, വിഷ് പ്രസന്റ് ടെൻസ്, വിഷ്ഡ് പാസ്റ്റ് ടെൻസ്. പേഴ്സണലി നേരിട്ട്. He stood in front of his house on the hill opposite the mountain and gazed across the valley, dreaming of the river. അവൻ കുന്നിന് മുകളിൽ മലയ്ക്ക് എതിരെയുള്ള തൻ്റെ വീടിന് മുന്നിൽ നിന്നുകൊണ്ട് പുഴയെയും സ്വപ്നം കണ്ടുകൊണ്ട് താഴ്വരയിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ടു നിന്നു. സ്റ്റാൻഡ് നിൽക്കുക, സ്റ്റുഡ് നിന്നു. ഗെയ്സ് ഉറ്റുനോക്കുക, ഗെയ്സ്ഡ് ഉറ്റുനോക്കി. ഡ്രീം ഇത് ഒരു വെർബായിട്ടാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വപ്നം കാണുക എന്നാണ് മീനിങ്. വാലി താഴ്വര. ഹി വാസ് എബൌട്ട് 12 years old, a sturdy boy with untidy black hair and shining black eyes. ചീകി ഒതുക്കാത്ത കറുത്ത മുടിയും കറുത്ത തിളങ്ങുന്ന കണ്ണുകളും നല്ല ഉറച്ച ശരീരവും ഉള്ള 12 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു അവൻ. സ്റ്റേഡി ഉറപ്പുള്ളത്, അൺടൈഡി അടുക്കും ചിട്ടയും ഇല്ലാത്തത്, ഷൈനിങ് തിളങ്ങുന്ന. ഹി ഹാഡ് ഫൈൻ ഫീച്ചേഴ്സ് ആൻഡ് a clear brown skin, but his hands and feet were rough and scratched. ഇരുണ്ട നിറം, പാടുകളുള്ള പരുപരുത്ത കൈകാലുകൾ ഒക്കെ അവൻ്റെ പ്രത്യേകതകളായിരുന്നു. ഫീച്ചേഴ്സ് പ്രത്യേകതകൾ, റഫ് പരുപരുത്തത്, സ്ക്രാച്ച്ഡ്
പാടുകളുള്ളത്. ഹി വാസ് ബെയർ ഫുട്ടഡ് നോട്ട് ബിക്കോസ് ഹീ കുഡിൻറ്റ് അഫോർഡ് ഷൂസ് ബട്ട് ബിക്കോസ് ഹീ ലൈക്ഡ് ദ ഫീൽ ഓഫ് വാം സ്റ്റോൺസ് ആൻഡ് കൂൾ ഗ്രാസ്. അവൻ പാദരക്ഷകൾ ഉപയോഗിച്ചിരുന്നില്ല, കാരണം അവന് ഷൂസ് വാങ്ങാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് പാറകളുടെ ഇളം ചൂടും പുല്ലിൻ്റെ തണുപ്പും ആസ്വദിക്കാൻ അവന് ഇഷ്ടമായിരുന്നു. ബെയർ ഫുട്ടഡ് പാദരക്ഷകളില്ലാതെ, അഫോർഡ് കഴിവുണ്ടായിരിക്കുക, വാം ഇളം ചൂടുള്ളത്. This is the end of this video. It will be continued in the next video, that is part 3.